എന്റെ ഗാഥ ഞാൻ എന്റെ ഹൃദയം തുറന്ന് നിന്നെ കാണിച്ചില്ലേ? എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അത് തുറന്ന് പറയാൻ എന്താ ഇത്ര മടി? തുറന്നു പറയൂ, ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഒന്നും മടിക്കാതെ തുറന്നു പറയൂ. തുറന്നു പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. പിന്നെ പിന്നെന്താ? പിന്നെ നിങ്ങൾ പറയാൻ എനിക്കൊരു അവസരം തരണ്ടേ? ഓ അങ്ങനെ. ഓക്കെ ഓക്കെ, ഐ എം സോറി സോറി സോറി. ശരി, പറഞ്ഞോളൂ, ഞാൻ കേൾക്കാൻ കാതോർത്തിരിക്കാം. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. ഐ